ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ പെൻഷൻ പിടിക്കാനുള്ള തീരുമാനവുമായി ധനവകുപ്പ് മുന്നോട്ട്. 10 തവണയായി ഒരു മാസത്തെ പെൻഷൻ സംഭാവന നൽകാമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കും. ഇക്കാര്യം ശനിയാഴ്ച ധനമന്ത്രി പെൻഷൻകാരുടെ സംഘടനകളുമായി ചർച്ച ചെയ്യും. ജീവനക്കാരും പെൻഷൻകാരും ഒരു മാസത്തെ വരുമാനം നൽകുന്നതിലൂടെ 3800 കോടി രൂപ ലഭിക്കുമെന്ന് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ജീവനക്കാരുടെ ശമ്പളം പിടിക്കുന്നത് സംബന്ധിച്ച ഉത്തരവ് മാത്രമേ ഇറങ്ങിയിരുന്നുള്ളൂ. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ നൽകണമെന്ന് നിർദ്ദേശിക്കുന്ന സർക്കുലർ ഇറക്കാൻ ആലോചിക്കുന്നത്. ശമ്പളം പിടിച്ചതിന് സമാനമായ രീതിയാണ് പെൻഷന്റെ കാര്യത്തിലും ആലോചിക്കുന്നതെങ്കിലും സംഘടനകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമേ അന്തിമ തീരുമാനമെടുക്കൂ എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. 10 തവണയായി പെൻഷൻ തുക സംഭാവന ചെയ്യാമെന്നും സമ്മതമല്ലാത്തവർ എഴുതി നൽകിയാൽ മതിയെന്നുമുള്ള നിർദ്ദേശമാകും ധനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്. കൂടുതൽ പ്രായോഗികമായ മാർഗം പെൻഷൻകാർക്ക് പറയാനുണ്ടെങ്കിൽ അക്കാര്യം പരിഗണിക്കാനാണ് തീരുമാനം. നിർബന്ധിത പിരിവ് എന്ന ആക്ഷേപം ഒഴിവാക്കാനാണ് ശ്രമം. എന്നാൽ ഒരു മാസത്തെ പെൻഷൻ പൂർണ്ണമായി സംഭാവന നൽകുന്ന കാര്യത്തിൽ പെൻഷൻകാരുടെ സംഘടനകൾക്ക് എതിർപ്പുണ്ട്. വാർദ്ധക്യകാലത്തെ പ്രാരാബ്ധങ്ങൾക്കിടെ ഇത്രയും തുക സംഭാവന നൽകുന്നത് പെൻഷനെ മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കും. ഓരോരുത്തരും ആകുന്ന തുക സംഭാവന ചെയ്യുക എന്ന നിർദ്ദേശമാകും പല സംഘടനകളും ചർച്ചയിൽ ഉന്നയിക്കുന്നത്. ഇക്കാര്യത്തിൽ ജീവനക്കാരോട് സ്വീകരിച്ച അതേ നിലപാട് 5.5 ലക്ഷത്തോളം വരുന്ന സർവീസ് പെൻഷൻകാരോട് സർക്കാർ സ്വീകരിക്കുമോ എന്നാണ് അറിയേണ്ടത്. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.